வணக்கம் பண்ணிக்கிற சார். இந்த எம்எல்ஏ நடராஜனை ஒன்னும் ஞாபகப்படுத்த வேண்டாம். ஹாஸ்பிட்டல் ஹை ஸ்கூலும் தானே. எஜுகேஷன் மினிஸ்டர் கிட்ட புரியலையா? மலையாளத்துல சொல்லி தொலைக்கிறேன். வித்யாபியாச மந்திரி கிட்ட சொன்னேன், ஃபைல் வரட்டும் பார்க்கலாம் என்று சொல்றார். ரெண்டு வருஷமாயி ஃபைல் வரான் தொடங்கிட்டு. ரெண்டு வருஷம் தானே கேட்டா இமீடியட்டா கொடுப்பதுக்கு தானே பார் லைசன்ஸா? ஸ்கூலு தானே. கவலைப்படாதீங்க, உங்க கேரளா மந்திரி சபையில நான் ஒரு மந்திரியாக போறேன். இந்த மீனாட்சிபுரம் நியோஜக மண்டலத்தினுடைய ஃபேஸே சேஞ்ச் ஆயிடு மாறிடுவேன். நான் சொன்னது பிடிக்கலையா? எடியூகேஷன் எங்க பாஷையில கல்வி. ஒரு எடியூகேஷன் மினிஸ்டருக்கு எழுதவும் படிக்கவும் தெரியணும் இல்ல. எக்ஸைஸ் மந்திரி குடிகாரனா இருக்கணுமா? ஆபியந்தர மந்திரி கொலகாரனா இருக்கணுமா? இனி வித்யாபியாச மந்திரிக்கு ஏதாவது வித்திய தெரியணும்னா இந்த நடராஜனுக்கு தெரியாத வித்தியா? என்னடா சோமாரி பசங்களை கூறுது? நான் என்ன துணி இல்லாம நிக்கிறடா? எங்க ஓடுங்கடா திருட்டு பசங்க. வரட்டுமா? டைஸ் ஒப்பு வண்டி ஸ்டார்ட் பண்ணு. இயாளு பரையின காரியம் எந்தேலும் நடக்கும் முத்துச்சா? நடக்கும். நாட்டையாளட காரியம் அல்ல, ஆ ராஜமாணிக்க நாடாளட காரியம். இது நான் கேட்டு கேட்டு மடுத்து. இவட கிறிஸ்தும் கிறிஸ்து குடிச்சியோம் நல்ல காரியம். வருமானமான பிரச்சனம். வணக்கம் சார். அல்ல பின்ன எம்எல்ஏ சாருடைய வரவந்தா? நாடாளட புதிய தௌத்தியம் வல்ல உண்டோ? புதுசா ஒண்ணும் இல்ல, பழையதுதான். இந்த வாட்டி கண்டிப்பா அந்த டிஸ்ட்ரிக்ட் லைசன்ஸ் கிடைக்கலன்னா நான் மீனாட்சிபுரத்துக்கு திரும்பி போக மாட்டேன். இங்கே கிடக்க போறேன். இங்க வேண்டாம், தான் போயா செக்ரட்டரி நடை போய் கிடக்கு. பார்த்தேன், அங்க இனி இடம் கிடையாது. ஹவுஸ் ஃபுல், பெர்மனண்டா ஷெட் போட்டு நிறைய பேர் கிடக்குறாங்க. நான் எக்ஸைஸ் மந்திரி ஆயிருக்கிறத்தோளம் காலம் நாளாருக்கு நல்ல ஆருக்கும் புதிய லைசன்ஸ் கொடுக்கல. லைசன்ஸ் கொடுக்க மாட்டாயா? என்ன அந்த மாதிரி பேசுறீங்க? போன எலெக்ஷன்ல சிஎம் தலைவர் நாடாருக்கு ப்ராமிஸ் கொடுத்தாச்சு. இலெக்ஷன்ல மெஜாரிட்டி கிடைச்சா டிஸ்டிலரி லைசன்ஸ் கொடுக்கறேன்னு கிடைச்சாச்சே. நாடாரோட பேரு பறஞ்சு தான் என்ன படிப்பிக்கணும்? சிஎம் வாக்கு வந்துட்டு தான் அவட போய் வாங்கிச்சோம். சிஎம் ஓட வாக்கும் பழைய சாக்கு ஒண்ணுதான். ஆமா, இலெக்ஷனுக்கு காசி மேடிக்க நாடார் கிட்ட வந்தப்போ சிஎம் மாத்திரமல்லோ அல்லாயிருந்து அயாள பார்ட்டிக்காரும் உண்டாயிருந்தோம். ஆமா, அதுகொண்டா பறஞ்சது அங்கோட்டி வந்து யோசிக்க போன் பண்ணிட்டு சாத்தியமல்ல, நேரிட்டு போய் கண்டா மதி. அப்படியா? இது என்ன தெரஞ்செடுப்பு சமயத்து ஞான் ராஜமாணிக்க நாடாருக்கு வாக்கு கொடுத்துள்ளது சரியான. പക്ഷെ വകുപ്പ് വീതം വെച്ചപ്പോ എക്സൈസ് ആ ബാലേന്ദ്രന്റെ പാർട്ടിക്കാര് പിടിച്ചു മേടിച്ചില്ലേ? പിടിച്ചു വാങ്ങുക ഇതെന്നാ ദുരിതാശ്വാസ ഫണ്ടാ? സാർ വിചാരിച്ച അയാളെ വരച്ചവരെ നിർത്തിക്കൂടെ? എടോ, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സർക്കസിലെ ട്രപ്പീസ് കളിക്കാരനെ പോലെയാ. ഒന്നും പിഴച്ച താഴെയാ. എല്ലാവരും ഇങ്ങനെ കൈയൊഴിഞ്ഞ എന്റെ ഗതി രൊമ്പ കഷ്ടം. നാടാർക്കിട്ട നാ എന്നെ സൊല്ലും? ഡിസ്റ്ററി ലൈസൻസ് കിടക്കലേനാ എന്നോട് ഹെഡ് റിമൂവ് പണ്ടിട് സാർ. ഇക്കാര്യത്തിൽ ഞാൻ ഇൻട്രസ്റ്റ് എടുക്കാനായിട്ടല്ല, എല്ലാ ഡൊണാൾഡ് കമ്പനിക്കാരുടെ വേലയാ. ബാലേന്ദ്രനെ അവരാളാ. മീനാക്ഷിപുരത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റിലറി വന്നാ അത് അവരുടെ കേരളത്തിലെ മാത്രമല്ല തമിഴ്നാട്ടിലെ മാർക്കറ്റിനെയും ബാധിക്കും. ആ, ഏതായാലും ഞാൻ സംസാരിച്ച് നോക്കാം. കണക്ട് മീ എക്സൈസ് മിനിസ്റ്റർ. ആ, എം എൽ എ നരയൻ ഇവിടെ വന്നിട്ടുണ്ട്. തനിക്ക് എന്താണോ ഇക്കാര്യത്തിൽ ഇത്ര വാശി? വാശിയുടെ കാര്യമൊന്നുമല്ല സാറേ, വയറ്റിപ്പിഴപ്പിന്റെ കാര്യമാ. ഈ ഒരു ചെറിയ വകുപ്പും വെച്ച് വല്ല ചായക്കാശ് കിട്ടുന്നതും തടയാൻ മാണിക്ക നാടാരല്ല മരകത നാടാർ വന്നാലും ഞാൻ സമ്മതിക്കുകയല്ല. ആഫ്റ്റർ ഓൾ, ഹൂ ഈസ് ദിസ് ബ്ലഡി നാടാർ? ഇന്ത രാജമാണിക്ക നാടാർ യാരെന്ന് അന്ത അയോഗ്യ ഫയലുക്ക് നാം കാട്ടറ. ശീക്രം കാട്ടിക്കൊടുങ്ങൾ. അന്ത ശാവക്രാക്കി മിനിസ്ട്രിയിലെ ഇരുന്നാ നമ്മ വിഷയങ്ങൾ നടക്കവേ നടക്കാതെ. ഡേ നടരാജാ, ഓ இன்னும் எண்ணி எட்டு நாளைக்குள்ள அவன் அந்த சேர்ல இருக்க கூடாது. அதுக்கு நான் என்ன பண்ண முடியும்? சேர தூக்கி இங்க கொண்டு போட்டா போதுமா? அறிவு கெட்டவனே, அதையா நான் கேட்டேன். கேரளாவில இப்ப என்ன விசேஷம்? இப்போ தோட்டண்டி பாம் ஆயில். பாம் ஆயில் எனக்கு தெரியும், அது என்னடா தோட்டண்டி? தோட்டண்டினா மேல ஃப்ரூட்டு கீழே. என்ன மேல ஃப்ரூட்டு கீழே? காஷ்யூ நட். ஓஹோ, அதுவா? ஆமா, இன்னும் ஒரு வாரத்துக்குள்ள கேரளாவில விழா கொண்டாட்டம் ஏதாவது இருக்கா? விழா கொண்டாட்டம் அதான் ஃபெஸ்டிவல்ரா? ஃபெஸ்டிவலா? இருக்கு இருக்கு. வைஸ் சான்சலர் கெராவோ பண்றது.
அது தினம் நடக்கிற கூத்து. அது யாரா கேட்டது? ஃபெஸ்டிவல்ரா. ஓ ஃபெஸ்டிவலா? இருக்கு இருக்கு. ஓணம். ஓ என்ன நோயம். ஆஹாஹா அருமையான இங்கிலீஷ். ஓ தேங்க் யூ. ஆமா ஓணத்துக்காக கவர்மெண்ட் எத்தனை லோடு ஸ்பிரிட் ஸ்பெஷலா ஆர்டர் பண்ணிருக்கு. நான் டெலிபோன் பண்ணி கவர்னர் கிட்ட கேட்ட விவரத்தை சொல்றேன். அடடா டா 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 டா. இப்படி ஒரு புத்திசாலி எம்எல்ஏவை நான் உலகத்துல பார்த்ததே இல்லடா. ஆஹா என்ன அறிவு என்ன அழகு. வணக்கம். வெளியப்பட நாய போ துரே. ജീവനാണ് ഈ മദ്യ ദുരന്തം മൂലം അപഹരിക്കപ്പെട്ടിട്ടുള്ളത്. 1500 പേരുടെയെങ്കിലും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴല്ലേ 1982 നിലമേൽ മദ്യ ദുരന്തം ഉണ്ടായത്? അത് അന്ന് 80 പേർ മാത്രമല്ലേ മരിച്ചുള്ളൂ, 300 പേരുടെ കണ്ണേ പോയുള്ളൂ. അന്ന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് കുത്തി നടക്കാൻ ഞങ്ങൾ വഴികൾ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. എന്താ ഇനി പ്രതിപക്ഷത്തിന്റെ നിലപാട്? രാജി. രാജിയിൽ കുറഞ്ഞൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാവില്ല. മന്ത്രിസഭ രാജിവെച്ചുകൊണ്ട് പ്രശ്നം തീരുമോ? തൽക്കാലത്തേക്ക് തീരും, ഇല്ലെങ്കിൽ തീർക്കും. പോട്ടെ, എനിക്ക് വൈക്കത്ത് ഒരു ഓണാഘോഷ പരിപാടി പങ്കെടുക്കാനുണ്ട്. ഓക്കെ. ജനരോഷം അടക്കാൻ എക്സൈസ് മന്ത്രി രാജിവെച്ചേ തീരും. പ്രതിപക്ഷത്തിന് അടിക്കാൻ കിട്ടിയ വടിയ. അവര് മുതലെടുക്കുന്നതിന് മുൻപ് ഈ സർക്കാരിന്റെ നിലനിൽപ്പിനെ പറ്റി ആലോചിക്കണം. ഇതൊന്നും പുതിയ കാര്യങ്ങളല്ലോ. ഇത്തരം ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ രാജിവെക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം രാജിവെക്കണമായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. 100 ആൾക്കാരുടെ ജീവന ഉരുതി കൊടുത്തത് സർക്കാർ സപ്ലൈ ചെയ്ത സ്പിരിറ്റിൽ മീതയിൽ ആൾക്കഹോൾ ഉണ്ടായിരുന്നു തെളിഞ്ഞ സ്ഥിതിക്ക് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും എക്സൈസ് മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇത് താനുണ്ടാക്കുന്ന ആദ്യത്തെ പ്രശ്നമൊന്നും അല്ലല്ലോ. കൂടുതൽ നാറാതെ സ്വയം രാജിവെച്ച് ഒഴിയുന്നതാണ് നല്ലത്. നമസ്കാരം. പ്രധാന വാർത്തകൾ. സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ ബാലചന്ദ്രൻ രാജിവെച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചു. സംസ്ഥാനത്തുണ്ടായ വിഷമദ്യ ദുരന്തത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് മന്ത്രി രാജിവെച്ചത്. ഉലകത്തിലെ കിടയാത് പിന്നെന്നാരി കളിമണ്ണ് തലയ നെനച്ചേ ഇല്ല. ഹലോ. ആ വണക്കം വണക്കം. അപ്പടിയാ? വെൽക്കം വെൽക്കം. താങ്ക് യു. സിഎം ഫോൺ റാ. ഉങ്ക ഫോൺ ഇല്ല. சிஎம் போன் அடிச்சிருக்கிறாரா? நாளைக்கு இங்க வரேன்னு. உங்க வீட்டுக்கு வராரா? பின்னா உன் வீட்டுக்கா? என் வீட்டுக்கு வராரா நாளைக்கு? தலைவரே, பந்து இப்ப உங்க கோர்ட்ல தான். கோல் போஸ்ட்ல கோல் இல்லை. நீங்க கரெக்டா எய்ம் பண்ணி காலை தூக்கி ஒரு அடி அடிச்சீங்கன்னா கோல் சுவர். சபாஷ். உனக்கு மூளை இருக்குதா? போதும் போதுமா. தொடக்கடா, മര്യാദക്ക് തുറക്കാനേ പറഞ്ഞത്. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ട് എന്നെ ഈ ലോക്കപ്പ് ഇട്ട് കൂട്ടിയത്? ലോക്കപ്പ് മരണം ലോക്കപ്പ് മരണം ഞാൻ കേട്ടതേ ഉള്ളൂ. മര്യാദക്ക് തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. എടാ തുറക്കടാ, എടാ തുറക്കാൻ, എടാ പൊട്ടപ്പെട നോക്കടാ. എടാ കൊരങ്ങാ, ഒരു പോലീസുകാരനെ കൊന്നിട്ട് ജയിലിൽ പോവാൻ ഞാൻ തയ്യാറില്ല. അതുകൊണ്ട് നിന്നെയൊക്കെ വെറുതെ വിടുന്നു. ആരും കാണാതെ അതിനകത്തൊന്ന് ഉറങ്ങാൻ കിടന്നതാ, അപ്പൊ അതിനകത്തിട്ട് പൂട്ടുക. നിനക്കൊന്നും എന്നെ മനസ്സിലായിട്ടില്ല പട്ടി. ഇവിടെ പറഞ്ഞതാ ഇത് മാതൃക പോലീസ് സ്റ്റേഷൻ. അയ്യോ, രാജമാണിക്ക നാടാരുടെ വീട്ടില്.
എടോ, നാളെ നാടാരുടെ വീട്ടിൽ സി എം വരുന്നു, മനസ്സിലായില്ലേ? മുഖ്യമന്ത്രി. வணக்கம் முதலமைச்சரே, நல்லா இருக்கிறீங்களா? என்ன நாடாரே, களியாச்சானோ? இன்னைக்கு சுகிக்கா பற்றிய சமயம் ஆனோ? வாங்க உள்ள போய் பேசுவோம். முக்கியமைச்சர். ஓ சரி. பின்னே ஒரு சல்யூட் இவடே ஆகாம். எம்எல்ஏ சல்யூட் செய்யன் ഇന്ത്യൻ പോലീസ് റൂളിൽ അങ്ങനെ നിയമമൊന്നുമില്ല. നിയമമൊന്നും ഇല്ല എന്ന് എനിക്കറിയാം, പക്ഷേ വെറും ഒരു സാധാ പോലീസ് മൂത്ത് ഏഡായി, ഏഡ് മൂത്ത് ഇൻസ്പെക്ടറായി നിൽക്കുന്ന തന്നെ വീണ്ടും ഒരു വെറും സാധാ പോലീസാക്കി മാറ്റാൻ എന്നെ പോലൊരു എം എൽ എക്ക് വരെ കഴിയും? കാണണോ? ഉനക്ക് പാക്കണമാ എം എൽ എ നിന്നെ നല്ലായിരു. നീ കട്ടപ്പുമ ഫാമിലി ആറാട്ട് നന്നാവണമെന്ന് ആനക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം. ഏത് തെണ്ടിയെ സല്യൂട്ട് ചെയ്താൽ എന്താ ജീവിക്കണ്ടേ? നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ. ഓ, തനിക്ക് അതിന് ഉത്തരല്ലേ? എന്നാ തനിക്ക് ഇരിക്കട്ടോ ഒരു സല്യൂട്ട്, കൊണ്ടുപോയി തിന്ന്. ബാലേന്ദ്രനെ ഒതുക്കാമെന്ന് താൻ പറഞ്ഞപ്പോ അത് ഇത്രത്തോളം കടന്ന കൈയായിരിക്കും നീ കരുതിയില്ല. 1300 പേരുടെ ജീവനല്ലേ പോയത്? 3 കോടിക്ക് മേലെ ആളുള്ള എന്റെ സ്റ്റേറ്റില് 300 പേർ സെത്തുപോണത് രൊമ്പ ചിന്ന വിഷയം. ആണാ ഏൻ ഡിസ്റ്റിലറി, അത് പെരിയ വിഷയം. ആമമാ ഡിസ്റ്റിലറി താൻ പെരിശ് ഉയരാ മുഖ്യം. അതൊക്കെ ഇനി എങ്ങനെ നടക്കുന്നാടാ? നടക്കും. അതക്ക് നാ വഴി സൊല്ലേ. എങ്ങനെ? നാ സൊല്ലറ ആൾ എക്സൈസ് മിനിസ്റ്റർ ആകണം. അതെങ്ങനെയാണാടേ? ബാലേന്ദ്രന്റെ പാർട്ടിക്കല്ലേ എക്സൈസ് വകുപ്പ്, അവരത് വിട്ടുതരൂ? തരമാട്ടെ തലവരെ, ഞാൻ അന്തക്കക്ഷിയിലെ ചേർന്ന് മിനിസ്റ്റർ ആകട്ടുമാ? ആമ വായ മൂടി ചുമ്മാറ. അതെ പറ്റി നിങ്ങ കവലയപ്പെടാതീങ്ക. അന്ത വിഷയത്തെ നാ ഏർക്കനവേ ഡീൽ പണി വെച്ചിരിക്കേ. அந்த கட்சிக்காரன் தான் மந்திரி ஆகணும். முள்ள முள்ளால தானே எடுக்கணும். சிகே மினிஸ்டர் ஆகணும். சிகேயோ? அந்த ஆளு எம்எல்ஏ இல்லையே. அது ஒரு ப்ராப்ளம் இல்லடா, 6 மாசத்துக்குள்ள வந்தா போதும். அடடா, அப்படி ஒரு ரூல் இருக்கா? அதுக்கு அப்ப எழுப்பு உள்ள காரியமா? மாத்திரவல்ல, சிகேட பொலிட்டிக்கல் இமேஜ் அப்ப கிளியரா இல்ல. ஆமாமா, அந்த இமேஜ் கிளியர் உள்ள ஆள் வந்தா நம்ம விஷயம் நடக்காது. இந்த விஷயத்துல இன்னொரு ரிஸ்க் எடுக்க நான் தயாரா இல்ல. இது என் விஷயம் மட்டும் இல்ல, உங்களுக்கும் சம்பந்தப்பட்ட விஷயம். அதனால இதுக்கு கரெக்டான ஒரே ஒரு ஆள் சிகே. மின்னன்ன ஃபிளாஷ் லைட்டுகளுக்கு முன்னில் கள்ளவாச்சு கேந்திரங்களிலும் கஞ்சாவு தோட்டங்களிலும் காக்கி குப்பாயம் இட்டு வேஷம் கட்டி ரெய்டின் நேதிருத்தம் கொடுத்து சீப் பாப்புலாரிட்டி நேடா ശ്രമിക്കുന്ന ஒரு தர மந்திரி ஆயிருக்கல ஈ சிகே ராதாஷ். அப்போ அவருக்கு எதிரேயுள்ள அங்கீடு போலீசி கர்சனம் ஆயிருக்கல என்னானோ? വളരെ கர்சனமாயிருக்கும் எல்லா தலங்களிலும். சம்ஸ்தானத்துண்டாய மத்திய துரந்தத்தின் அனந்தர நடவடி என்ன? துரந்தம் உண்டாயி என்னது அத்தியந்தம் கேதகரமான സംഭവത്തെ കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനെ വെച്ചിട്ടുണ്ടല്ലോ. കമ്മീഷന്റെ റിപ്പോർട്ട് വരട്ടെ, കുറ്റക്കാരായാലും ശിക്ഷിക്കപ്പെടും. എം എൽ എ അല്ലാത്ത സാറിനെ തന്നെ മന്ത്രിയാക്കിയതിന്റെ പിന്നിൽ പ്രത്യേക ഉദ്ദേശം വല്ലതുണ്ടോ? കാശുണ്ടാക്കാൻ മിടുക്കനായ ഒരാൾ വേണം. എനിക്കല്ല, ഖജനാവിലേക്ക്. സർക്കാരിന് ഏറ്റവും വരുമാനമുള്ള വകുപ്പല്ലേ, വകതിരിവുള്ള ഒരാൾ വേണം തോന്നിക്കാണും പാർട്ടിക്ക്. ഏത് മണ്ഡലത്തിൽ നിന്നായിരിക്കും സാർ മത്സരിക്കുക? എക്സ്ക്യൂസ് മീ, യുവർ ഗുഡ് നെയിം പ്ലീസ്. കവിത മേനോൻ, ഡൽഹി ടൈംസ്. വെൽ മിസ് കവിത മേനോൻ, അത് ഞാനല്ലല്ലോ പാർട്ടിയിലെ തീരുമാനിക്കുന്നത്. ഓക്കെ, വി വിൽ മീറ്റ് അഗൈൻ. ഡിസ്റ്റിലറിയെ പറ്റി നിങ്ങൾ വരയേണ്ട നാടാരെ, ഈ സി കെ മന്ത്രിയായിരുന്നാൽ മീനാക്ഷിപുരത്ത് 1 അല്ല 9 ഡിസ്റ്റിലറി അനുവദിക്കും. കറക്റ്റ്. പക്ഷേ പ്രശ്നം അതല്ല. 6 മാസത്തിനകം ജയിച്ച എം എൽ എ ആവണ്ടേ ഞാൻ? അതിന് പറ്റിയ ഒരു മണ്ഡലം ഏതാണുള്ളത്? ഷൊർണൂറിലെ കലാമണ്ഡലം ഇരിക്കെ ഇല്ലയോ തലവരെ? വായ മൂടറ, അതെപ്പറ്റി നീ ഒന്നും കവലപ്പെടാതെ. നീ ജയിക്ക കൂടിയ കോൺസ്റ്റിറ്റ്യൻസ് നാടാർ കൊടുക്കറേ. ഏതാണെന്ന് പറ നാടാരെ, ഇലക്ഷൻ വരുമ്പോ മുന്നണികൾ പോലും ഷുവർ സീറ്റിന് വേണ്ടി കയ്യും കാലോട്ട് അടിക്കുക. ഒറ്റയ്ക്ക് നിന്നാൽ കേരളത്തിലെ 140 കോൺസ്റ്റിറ്റ്യൻസികളിൽ ഓരോന്നിലും ചുരുങ്ങിയത് 10,000 വോട്ടെങ്കിലും പിടിക്കാൻ പറ്റിയ ഏത് പാർട്ടിയാണ് ഇവിടെ ഉള്ളത്? സ്വന്തം സീറ്റ് സ്വന്തം നിലയിൽ നിലനിർത്താമെന്ന് ചങ്കി കൈവച്ചുകൊണ്ട് പറയാൻ പറ്റിയ ഏത് നേതാവാണ് ഇവിടെ ഉള്ളത്? പ്രതിപക്ഷ നേതാവിന് പറ്റുമോ? എന്തിനു നമ്മളെ സി എം പറ്റുമോ? ഈ ഐക്യമുന്നണി എന്നൊക്കെ പറയുന്ന ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വെറുതൊരു പെരട്ടായെന്നെ നാടാരെ. അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചില്. பயப்படாதாமச்சரே, உக்காரு. உனக்கு மீனாட்சிபுரம் போகுமா? மீனாட்சிபுரமா? அப்ப நான்
நீ ரிசைன் பண்ற, அவன் ரிசைன் பண்ணிடுவான். மீனாட்சிபுரம் எலெக்ஷன் ஒரு பிரச்சனையே இல்ல. நான் சொன்னதுக்கு அப்புறம் மீனாட்சிபுரத்துல ஒரு இலை கூட அசையாது. நீங்க வெறும் நாமினேஷன் மட்டும் சைன் பண்ணுங்க, பாக்கி விஷயத்துல நான் பாத்துக்கிறேன். ரோட்ல போற இவன மாதிரி கழுதையெல்லாம் எம்எல்ஏ ஆக்கி இருக்கிறேன். உங்க விஷயம் எனக்கு ரொம்ப ஈஸி. நான் சொன்னது கரெக்ட் தானே நடராஜா? நடராஜா, நடராஜா, ரீத் வைக்கிற மாதிரி பண்ணாதரா. ശ്രീരാമചന്ദ്രനാണ് ചിത്രം. വനവാസത്തിന് പോകുന്ന ശ്രീരാമൻ. സാറിന് നല്ലകാലം കഴിഞ്ഞു, ചക്രവർത്തി ആകാനുള്ള യോഗം ഉണ്ടായിരുന്നു. കൈകൈ അത് നഷ്ടപ്പെടുത്തിയില്ലേ? അതുപോലെ കൈ കിട്ടത് വായിലെത്തില്ല. ഇനി 14 കൊല്ലം പഴയ ജോലി ചെയ്യണം. യോഗ അതാ കാണുന്നു. എന്ത് പണിയാ ചെയ്തിരുന്നത്? പണി വല്ലതും അറിയാമായിരുന്നു. ഈ എം എൽ എ പണിക്ക് പോകുമായിരുന്നോ? ബസ് സ്റ്റാൻഡിൽ കൈനോട്ടമായിരുന്നു. കഴിഞ്ഞിട്ടോ? ഒരു രൂപയില്ല. ഇപ്പൊ ഇതേ ഉള്ളു വെച്ച നിവൃത്തി. ദരിദ്രവാസി പാലം കേൾക്കാൻ വന്നിരിക്കണം. സാറേ ഒന്ന് നിന്നേ, നിന്നേ, നിന്നേ. ഞാനാ എം എൽ എ സാറ് റിസൈൻ ചെയ്യാന്ന് കേട്ടു. യാർ സൊന്നത്? അപ്പടി ഒരു ഡിസിഷൻ എടുക്കലിയേ. ആനാൽ നാടാരെടുത്താ അപ്പടിയാ? എനിക്ക് ഇൻഫർമേഷൻ കിടക്കവേ ഇല്ലയേ. കാലയിലെ അവർ നിക്കർ പോട്ട് എണ്ണ തേച്ച് നിക്കറത് പാത്തിട്ട് തന്നെ ഞാൻ വന്നേ. എങ്ങനെ അറിഞ്ഞു? സാറിനെ ഞാൻ രാവിലെ മുതൽ തപ്പി നടക്കുകയായിരുന്നു. എതുക്ക് എടോ, തനിക്ക് ആ നാടാര് ഇടാൻ തന്ന വാച്ചും മാലയും വൈരമോതിരവും താൻ ആർക്കോ വിറ്റു എന്ന് നാടാര് പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ. സത്യം പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? പറയടോ. സത്യം പറയാം. ഞാനത് സ്വർണ്ണപ്പണിക്കാരൻ സ്മഗ്ലർ സുബ്ബയ്യ റെഡ്ഡിയാർക്ക് വിറ്റു. ജീപ്പിക്കാരെ, ഈ ഷാളും ഷർട്ടും ഊരിത്ത നാടാര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവിടെ വെക്കേ. നിക്കടാ, അടിക്കടാ സിലോട്ട്. അങ്ങനെയല്ല, ശരിക്കടിക്കടാ. പദവി പോയ പട്ടിക്കും വേണ്ട. നീ ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ. കേരള ജീപ്പില് ജീപ്പി കയറുന്നതിന് മുമ്പ് ഞാനൊരു തമാശ പറഞ്ഞോട്ടെ? തമാശയാണെങ്കിൽ പറയാം. എന്റെ ഭാരത മാതാവേ, മാതാവേ, ഏതൊണക്ക പോലീസുകാരനെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് ഒരു നാട്ടിൽ എം എൽ എക്ക് വന്നല്ലോ. ഇതാണോടെ തമാശ? ഇതാണ് തമാശ? ഇതാണോടെ തമാശ? ജീപ്പില് പോലീസുകാരനോട തമാശ? നിന്നെ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു. എന്ത് പറ്റി? സൈക്കിള് ചവിട്ടി തളർന്നോ? തളരാതെ എന്ത് ചെയ്യും സാറേ? ഇത്രയും നാൾ ഒരു പട്ടിയെ പോലെ കാലി നക്കി നടന്ന എന്നെ ഓർക്കാപ്പുറത്തല്ലയോ നാടാര് തങ്ങിക്കളഞ്ഞത്. നടരാജന്റെ വേഷം മാറിയപ്പോ ഭാഷയും മാറി. ഇനിയിപ്പോ ആ വേഷവും ഭാഷയും കൊണ്ട് എന്ത് പ്രയോജനം? ഇടി കിട്ടിയതും മോഷണ കേസിൽ പ്രതിയായതും മിച്ചം. ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി? ഇനിയുള്ളത് ഒരു വലിയ പരിപാടിയാണ്. എല്ലാ വഴികളും അടഞ്ഞപ്പോ ഇവിടെ വന്ന് അഭയം തേടിയാലോ എന്ന് ആലോചിച്ചതാ. ഈ ചുറ്റുവട്ടത്ത് അടിപ്പിക്കാൻ കൊള്ളാത്തവനാണ് ഞാനെന്ന് പണിക്കർ സാറിന് അറിയാവുന്നുള്ളത് എനിക്കറിയാം. എന്തായാലും ഞാൻ നാട്ടിലോട്ടൊന്ന് പോട്ടെ. അപ്പൊ നാടുണ്ടോ? പിന്നെ കുഴിത്തറ. അവിടെ പോയി ഒരു കളി കളിച്ച് കുറച്ച് കാശുമായി. ഞാൻ ഇവിടെ വന്ന് കാണിച്ചു കൊടുക്കാം നാടാരാണോ നാടാര അല്ലെ നടരാജനാണോ നാടാരെന്ന്. അന്ന് പണിക്കർ സാറും സാറിന്റെ ആൾക്കാരും എന്നോടൊപ്പം ഉണ്ടാവണം. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ ആ വരട്ടെ, വരട്ടെ. ആ വണക്കം. സി കെ, ഇവങ്കെല്ലാം പണിക്കർ ആശ്രമത്തിൽ ഇരിക്കുന്നവങ്ക. ஆனா நம்ம எஸ்டேட்ல வேலை செய்யற பசங்க எங்க இருந்தாலும் நமக்கு தான் ஓட்டு போடுவாங்க. அப்படியா? போற வழியில தான் சர்வோதய ஆசிரமம் இருக்கு. போகும்போது ஒரு பாறை பார்த்துட்டு போயிருவோம். சரி. வணக்கம் பணிக்கர். சௌக்கியமா? இவர் சி கே, சி கே ராதாகிருஷ்ணன், நம்ம ஸ்டேட் எக்ஸைஸ் மினிஸ்டர். சி கே, இவர் ரொம்ப பெரிய மனுஷன். இங்க டிஸ்பென்சரி ஸ்கூல் எல்லாம் வரணும்னு ரொம்ப ஆசைப்படுறாரு. நீ அதுக்கெல்லாம் கொஞ்சம் ஏற்பாடு பண்ணிட. அவர் சொல்லிட்ட. சர்வோதயம் பணிக்கரை பற்றி தாராளம் கேட்டுட்டு ஒன்னு பரியப்படாமனு வச்சு அனுகிரகிக்கணும்.
സ്കൂളും ഡിസ്പെൻസറിയും എന്താണെന്ന് വെച്ചാൽ സ്കൂളും ഡിസ്പെൻസറിയും എക്സൈസ് വകുപ്പിന്റെ കീഴിലല്ലോ. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി, രാജമാണിക്യം നാടാർക്ക് ആവശ്യമുള്ള ഡിസ്റ്റിലറിയോ ബാറോ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക. ആ